എല്ലാവർക്കും അപ്ഡേറ്റഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വളരെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഒരു കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കംബോഡിയയിലുണ്ടായ 65 കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നിർമ്മിതമായ 4 കഫ് സിറപ്പുകൾ നിരോധിച്ചു. ആ കഫ് സിറപ്പുകൾ ചിലപ്പോൾ നമ്മുടെ ലോക്കൽ മാർക്കറ്റുകളിലും ലഭ്യമായിരിക്കും. അപ്പം ആ കഫ് സിറപ്പുകൾ ഏതൊക്കെയാണെന്നും അത് ഉപയോഗിക്കരുതെന്നും അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ലോകാരോഗ്യ സംഘടന, അതായത് WHO, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കംബോഡിയയിൽ നടന്ന കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് 4 ഇന്ത്യൻ കഫ് സിറപ്പുകളെയാണ് ബാൻ ചെയ്തിരിക്കുന്നത്. ഇത് കംബോഡിയയിലെ 66 കുട്ടികളുടെ മരണത്തിലേക്ക് ഈ കഫ് സിറപ്പുകൾ കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ WHO അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഹരിയാന ബേസായിട്ടുള്ള മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് ഈ 4 കഫ് സിറപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ബാൻ ചെയ്തിട്ടുള്ള കഫ് സിറപ്പുകൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. ഒന്ന് ശ്രദ്ധിക്കൂ, കാരണം അത്രയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ മരുന്ന് പ്രോമിദാസിൻ ഓറൽ സൊല്യൂഷൻ, രണ്ടാമത്തെ സിറപ്പ് കൊഫെക്സാമിൻ ബേബി കഫ് സിറപ്പ്, മൂന്നാമത്തത് മൽക്കോഫ് ബേബി കഫ് സിറപ്പ്, നാലാമത്തത് മാഗ്രിപ്പ് ആൻഡ് കോൾഡ് സിറപ്പ്. ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കഫ് സിറപ്പുകളാണ്. ഈ 4 കഫ് സിറപ്പുകളുടെയും ടെസ്റ്റ് WHO നടത്തി. WHO ചെയ്ത് നോക്കിയപ്പോൾ ഇതിലെല്ലാം അനുവദനീയമായതിലും കൂടുതൽ ഡൈ ഈഥൈൽ ഗ്ലൈക്കോളും ഇഥിലീൻ ഗ്ലൈക്കോളും എന്ന കെമിക്കൽസ് കണ്ടെത്തി. ഈ കെമിക്കലുകൾ കുട്ടികളിൽ വയറുവേദന, ഛർദി, വയറിളക്കം, മാനസിക തകരാറിലാക്കുക, തലവേദന മുതൽ മാരകമായ കിഡ്നി രോഗങ്ങൾക്ക് വരെ കാരണമാകുന്നു. ഇങ്ങനെ ഈ മാരകമായ കിഡ്നി രോഗം കാരണമാണ് കുട്ടികളിൽ മരണം സംഭവിക്കുക. അത് മാരകമായ കിഡ്നി രോഗം എന്ന് പറഞ്ഞാൽ അക്യൂട്ട് കിഡ്നി ഡിസീസ് എന്ന് പറയും. അതായത് നെഫ്രോൺസ്, കിഡ്നിയിലെ കോശങ്ങൾ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയാണ് കുട്ടികൾക്ക് അവിടെ മരണം സംഭവിച്ചത്. WHO ഒരു അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് ഈ മരുന്നുകൾ കംബോഡിയയിൽ മാത്രമായിരിക്കില്ല സപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇത് ഹരിയാനയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് എന്തായാലും ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റുകളിലും ഇത് ലഭ്യമായിരിക്കും. അതുകൊണ്ട് WHO പറയുന്നത്, ആരെങ്കിലും ഈ കമ്പനികളുമായി ബന്ധപ്പെട്ട ഈ 4 കഫ് സിറപ്പുകൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആരോഗ്യ വിദഗ്ധരുമായി ബന്ധപ്പെടണമെന്നാണ്. ഇത് ലോകാരോഗ്യ സംഘടന പ്രത്യേകം അറിയിച്ചിരിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. WHO ഈ കഫ് സിറപ്പിനെ ബാൻ ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ ഈ കമ്പനിക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശ്രദ്ധിക്കുക. നമ്മളൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ചുമയോ എന്തെങ്കിലും വന്നാൽ ഉടനെ ഒരു മരുന്നെടുത്ത് കൊടുക്കരുത്. ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതിൽ എന്തൊക്കെ കണ്ടൻറ്റ് ഇറങ്ങിയിരിക്കുന്നത് നമുക്കറിയില്ല. എപ്പോഴും ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ സജഷൻ നേടിയ ശേഷം മാത്രം കുട്ടികൾക്കും നമ്മൾക്ക് തന്നെയായാലും മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന്. എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, മാക്സിമം ആളുകളിൽ എത്തിക്കണം. എല്ലാവരും അറിയണം കഫ് സിറപ്പുകൾ ഉപയോഗിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന്. എല്ലാവരും വളരെ ലളിതമായി എടുക്കുന്ന ഒരു സംഭവമാണ്. ആർക്ക് ചുമ വന്ന ഉടനെ ഒരു അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോവുക, അല്ലെങ്കിൽ ഒരു കെമിസ്റ്റ് ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിൽ എത്തിക്കാൻ സഹായിക്കുക.